سامحي السلام عليك يا زين الملاحي صلواتي على النبي والسلام وهو خير العالم بدر التمام السلام عليك يا السلام عليك يا نور الصباح صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك يا حي الفلاح السلام عليك يا ركن الصلاة صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك يا خير الأداء السلام عليك يا ضوء البصائر صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك يا عالي المفاخير السلام عليك يا بحر الذخائر صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام على المقدم للإمامة السلام على المشفع في القيامة صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام على المظلل بالغمامة السلام على المتوج بالكرامة صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام على الخلاصة من تهامة السلام على المبشر بالسلامة صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام على محمد الرسول السلام على النبي أبي البتول صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام على الخليفة منك فينا أبي بكر مبيد الجاحدين صلواتي على النبي والسلام وهو خير الأنام بدر التمام كذاك عمر ولي صالحين وذي النورين رزق ناسكين
مهدي على النبي والسلام وهو خير الأنام بدر التمام ذاك علي السامي يقينا وآلك كلهم وتابعين صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام على صحابك أجمعين وتابعيهم تابعين صلواتي على النبي والسلام وهو خير الأنام بدر التمام. رضي الله تعالى عنهم وعن جميع أصحاب رسول الله أجمعين. أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. بسم الله الرحمن الرحيم. الحمد لله الذي شرف الأنام بصاحب المقام الأعلى وكمل السعود بأكرم مولود حوى شرفا وفضلا وشرف به الآباء والجدود وملأ الوجود بجوده أدلا. حملته أمه آمنة رضي الله عنها فلم تجد لحمله ألما ولا ثقلا ووضعته صلى الله عليه وسلم مختونا مكحولا في خلع الوقار والمهابة يجلا. وولد نبينا محمد صلى الله عليه وسلم بوجه ما يرى أحسن منه ولا أحلى بنور كالشمس بل هو أضوأ وأجلى وثغر فاق ضرا ولؤلؤا بل هو أعلى وأطلى. وأسري به ليلة الإسراء وتولى وجعل دينه على الدوام مستعليا لا مستعلا. وذكره على ممر الأيام يكرر ويطلى. أشرقت لمولده الحنادس شرقا وغربا وبعرا وسهلا وخرت لمولده الأسلام من أعلى المدى مجالس خضوعا وذلا. وانتجس إيمان كسرى وهو جالس فعدم القوم نطقا وعقلا. وخمدت نار فارس فتودد ملكهم جمعا وشملا. وزخرفت الجنان ليلة مولده وأطلع الحق وتجلى. ونادت الكائنات من جميع الجهات أهلا وسهلا ثم أهلا وسهلا. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. سيدي ربي قد بدا نور الأعلى
المصطفى المختار خير البرية تسبح الأكوان شرقا ومغربا وأهل السماء قالوا له مرحبا أهلا صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية لبس ثوب النور عزا ورفعة فما مثله في خلعة الحسن يستجلى صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية لما رآه البدر حال حسنه وشاهد منه بدرا تصلب الأقلام صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية في نور الشمس من نور وجهه فلله ما أبهى ولله ما أحلى صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية يا مولد المختار جددت شوقنا إلى خير مبعوث جريء حوى الفضل صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية مقيما بافتخار بمولدي له خبر عن حسنه أبدا يتلى صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية أن إله العرش يرحمنا به ويغفر لنا ذنبا ويجمع به الشمل صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية عليه صلاة الله ما هبت الصبا وما صار حاد مني قيل المعلى صلاة تسليم وأزكى تحيتي على المصطفى المختار خير البرية قوله تعالى يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا أي شاهدا للرسل بالتبليغ ومبشرا لمن آمن بالجنة ونذيرا لمن كذب بالنار وداعيا إلى الله أي إلى توحيده وطاعته بإذنه أي بأمره وسراجا منيرا سماه الله سراجا لأنه يهتدى به كالسراج يستضاء به في الظلمة وبشر المؤمنين بأن لهم من الله فضلا كبيرا أمره الله تعالى أن يبشر المؤمنين بالفضل الكبير من الله عز وجل وقد بين الله تعالى الفضل الكبير في قوله تعالى والذين آمنوا وعملوا الصالحات في روضات الجنات لهم ما يشاءون عند ربهم ذلك هو الفضل الكبير قوله تعالى ولا تطع الكافرين أي من أهل مكة والمنافقين أي من أهل المدينة ودع أذاهم يا محمد أي لا تجازيهم عليه وهذا منسوخ بآية القتال وتوكل على الله أمره بالتوكل عليه وآنسه بقوله تعالى وكفى بالله وكيلا ومعنا وكيلا أي حافظا وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله تعالى قبل أن يخلق آدم عليه السلام
ب1000 عام يسبح الله ذلك النور وتسبح الملائكة بالتسبيح. فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فأهبطني الله تعالى في صلب آدم عليه السلام إلى الأرض وجعلني في السفينة في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار. ولم يزل ينقلني من الأصنام الطاهرة إلى الأرحام الزكية الفاخرة حتى أخرجني الله من بين أبوي ولم نلتقيا على سفاح قط. صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. في أبراجها تتنقل الله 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 عليه توكلوا وسرت سريا في بطون تشرفت بحمل عليه في الأمور المحبب. الله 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 عليه توكلوا. هنيئا لقوم أنت فيهم ومنهم بدا منك بدر بالجمال مسربل. الله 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 سعيد على أهل الوجود ومقبل. الله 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 عليه توكلوا. عليه صلاة الله ثم سلامه بتعداد ما قدر من السحب ينزل. الله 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 ختام جميع
لعبد أسير بذنوب مسربل الله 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 عليه توكلوا وصلي إلهي كل يوم وليلتي على أحمد المختار مولى الفضائل الله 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 عليه توكلوا. وأن يزيد بن عبد الله بن وهب عن عمته قالت كنا نسمع أن آمنة رضي الله عنها لما حملت برسول الله صلى الله عليه وسلم قالت تقول ما شعرت أني حملت ولا وجدت له ثقلا ولا ألما كما تجد النساء إلا أني أنكرت رفع حيضتي والتانيات وأنا بين النوم واليقظة فقال لي هل شعرت أنك قد حملت فكأني يقول لا أدري فقال إنك قد حملت بسيد هذه الأمة ونبيها نبي الرحمة وذلك يوم الاثنين قالت فكان ذلك مما تيقن عندي الحمل فلما دنت ولادتي أتاني ذلك اللاتي فقال قولي أعيذه بالواحد الصمد من شر كل ذي حسد قالت فكنت أقول ذلك وأكرره مرارا قيل لما أراد الله عز وجل ظهور خير خلقه محمد صلى الله عليه وسلم أمر جبريل عليه السلام أن يقبض طينته من مكان قبره الكريم فقبضها ثم طاف بها جنات النعيم وغمسها في أنهار التسنيم وأقبل بها إلى ما بين يدي الله العلي العظيم ولها عرق يسير فخلق الله من ذلك العرق نور كل نبي جليل فجميع الأنبياء خلقوا من نور محمد صلى الله عليه وسلم ثم أودعت تلك الطينة في ظهر آدم عليه السلام وألقي فيها النور الذي سبق فخره وتقادم فوقعت هنالك طوائف الملائكة المقربين سجدا لآدم عليه السلام ثم أخذ الله تعالى على آدم عليه السلام المواثق والعهود حين أمر الملائكة له بالسجود أن لا يودع ذلك النور إلا في أهل الكرم والجود المطهرين من الدنس والجحود فما زال ذلك النور يتنقل من ظهور الأخيار إلى بطون الأحرار حتى أوصلته يد الشرف والمكارم إلى عبد الله بن عبد المطلب بن هاشم فلما آن أبان وفاء أهله طلع في الأكوان طوال سعده نشر علم الفتوة لظهور خاتم النبوة شخصت لعبد الله الأبصار وأشرقت عليه الأنوار وألبسا ثوب الملاحة نطق بالبيان والفصاحة ناداه لسان المشية يا عبد الله ما يسله كنزا لما حملت من الوديعة إلا أحشاه آمنة رضي الله عنها المنيعة المطهرة من الدنس والأكدار سيدة نساء بني النجار اجتمع شمله بشملها اتصل حبله بحبلها ظهر صفاء يقينها انطرت الأحشاء ولا جنينها سطع نور نبي محمد صلى الله عليه وسلم في جنينها ولا شهر من شهور حملها أتاها في المنام آدم عليه السلام وأعلمها أنها حملت بأجل العالم الشهر الثاني أتاها في المنام إدريس عليه السلام وأخبرها بفخر سيدنا محمد صلى الله عليه وسلم وقدره النفيس الشهر الثالث أتاها في المنام نوح عليه السلام وقال لها إنك قد حملت بصائب النصر والفتوح الشهر الرابع أتاها في المنام إبراهيم الخليل عليه السلام
وذكر لها فضل سيدنا محمد صلى الله عليه وسلم ومحله الجليل. الشهر الخامس أتاها في المنام إسماعيل عليه السلام وبشرها أن ابنها صاحب المهابة والتبجيل. الشهر السادس أتاها في المنام موسى الكريم عليه السلام وأعلمها برتبة سيدنا محمد صلى الله عليه وسلم وجاهه العظيم. الشهر السابع أتاها في المنام داود عليه السلام وأعلمها أنها حملت بصعب المقام المحمود والحوض المورود واللواء المعقود والكرم والجود. الشهر الثامن أتاها في المنام سليمان عليه السلام وأخبرها أنها حملت بنبي آخر الزمان. الشهر التاسع أتاها في المنام عيسى المسيح وقال لها إنك قد خصصت بمظهر الدين الصحيح واللسان الفصيح والنسب الصريح. وكل واحد منهم يقول لها في نومها يا آمنة رضي الله عنها إذا وضعت شمس الفلاح والهدى فسميه محمدا. فلما اشتد بها طلق النفاس ولم يعلم بها أحد من الناس بسطت أكف شكواها إلى من يعلم سرها ونجواها فإذا هي بآسية امرأة فرعون ومريم بنت عمران رضي الله عنها وجمعت من هور اللسان قد أضاء من جمالهن المكان فذهب عنها ما تجد من الأحزان. يا عالم السر منا لا تحتك الستر عنا وعافنا واعف عنا وكلنا حيث كنا. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا يا رسول الله. قد يا وجه السرور يا حبيب الله يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله. صلوات الله عليكم يا حبيب الله. أنت شمس أنت بدر أنت نور فوق نوري أنت إكسير وغالي يا رسول الله. أنت مصباح الصدور يا حبيب الله. يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله. صلوات الله عليكم يا حبيب الله. يا حبيبي يا محمد يا عروس الخافقين يا مؤيد يا ممجد يا رسول الله. يا إمام القبلتين يا حبيب الله. يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله. صلوات الله عليكم يا حبيب الله. رسول الله يا حبيب الله يا رسول الله.
يا حبيب الله يا رسول الله يا حبيب الله كل من في الكون هام فيك يا باقي الجبين ولهم فيك مرام يا رسول الله واشتياق وحنين يا حبيب الله نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله صلوات الله عليكم يا حبيب الله مرحبا يا نور عيني مرحبا يا مرحبا مرحبا يا جد الحسين مرحبا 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 يا نور عيني مرحبا يا مرحبا مرحبا يا جد الحسين مرحبا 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 في معانيك الأنام قد تبدت حائرين أنت للرسل ختام أنت للمولى شكور مرحبا يا نور عيني مرحبا يا مرحبا مرحبا يا جد الحسين مرحبا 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 عبدك المسكين يرجو فضلك الجم الغفير فيك قد أحسنت ظني يا بشير يا نذير مرحبا يا نور عيني مرحبا يا مرحبا مرحبا يا جد الحسين مرحبا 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 فأغثني وآجرني يا مجير من السعير يا إلهي يا ملاذي في ملمات الأمور مرحبا يا نور عيني مرحبا يا مرحبا مرحبا يا جد الحسين مرحبا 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 فازا عبد قد تملى وانجلى عنه الهموم فيك يا بدر تجلى فلك البسط الحسين مرحبا يا نور عيني مرحبا يا مرحبا مرحبا يا جد الحسين مرحبا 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 ليس أزكى منك أصلا قط يا جد الحسين فعليك الله صلى دائما طول الدهور مرحبا يا نور عيني مرحبا يا مرحبا مرحبا يا جد الحسين مرحبا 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 يا غني الحسنات يا رفيع الدرجات صلى الله على محمد صلى الله عليه وسلم كفرا عني ذنوبي واغفرا لسيدي
صلى الله عليه وسلم أنت ستار المصابي ومطير الأثرات صلى الله على محمد صلى الله عليه وسلم لمسلمين وأخفى مستجيب الدعوات صلى الله على محمد صلى الله عليه وسلم ربنا ارحمنا جميعا بجميع الصالحات صلى الله على محمد صلى الله عليه وسلم ربنا ارحمنا جميعا بجميع الصالحات صلى الله على محمد صلى الله عليه وسلم ربنا ارحمنا جميعا لجميع الصالحات آمين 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 يا رب العالمين صلوا على خير البشر اللهم صل على سيدنا محمد وعلى آل سيدنا محمد وسلم. وعلى آل سيدنا ഈ സദസ്സിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ കുറെ സഹോദരന്മാർ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. 1000 രൂപ പോലെ, 500 രൂപ പോലെ, 200 രൂപ പോലെ, 100 രൂപ പോലെ, 50 രൂപ പോലെ ദുആ ചെയ്യാൻ വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. ഒരു സഹോദരൻ തന്റെ മകളുടെ സ്ഥാപനം അതിൽ ബർക്കത്തുണ്ടാകാനും അത് ഉഷാറായി പോകാൻ വേണ്ടി ദുആ ചെയ്യാൻ, പിന്നെ തൻ്റെ ഒരു മകൾക്ക് ജോലി ശരിയായി കിട്ടാൻ വേണ്ടി, അവനിക്ക് ജോലി ശരിയായി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി 3000 രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു സഹോദരൻ മരിച്ച ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി 200 രൂപ, ഒരു സഹോദരൻ മരിച്ച ഉപ്പാക്കും ഉമ്മാക്കും ദുആ ചെയ്യാൻ വേണ്ടി 100 രൂപ, വേറൊരു സഹോദരൻ മരിച്ചുപോയ ഉപ്പാക്ക് ദുആ ചെയ്യാൻ, തന്റെ മകളുടെ സുഖപ്രസവത്തിന് വേണ്ടി ദുആ ചെയ്യാൻ 200 രൂപ, ഒരു സ്ത്രീ മരിച്ച ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാൻ 500 രൂപ, ഒരു സഹോദരി 500 രൂപ, ഒരു സഹോദരൻ 200 രൂപ, ഒരു സഹോദരൻ 150 രൂപ, ഒരു സഹോദരൻ 500 രൂപ, ഒരു സഹോദരൻ 80 രൂപ, ഇങ്ങനെ ദുആ ചെയ്യാൻ വേണ്ടി സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്യാൻ വേണ്ടി സംഭാവന ചെയ്തവർ ആരൊക്കെയാണ്? അല്ലാഹുവേ, നീ അറിയുന്നവനാണ് റഹ്മാനെ. അവരുടെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നും നീ അറിയുന്നവനാണ് റഹ്മാനെ. അല്ലാഹുവേ, നീ ഏറ്റവും ഇഷ്ടപ്പെട്ട നിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറഞ്ഞ സദസ്സാണ് റഹ്മാനെ.
അവിടുത്തെ മൗലിദിന്റെ സദസ്സാണ് റഹ്മാനെ, നീ കബൂലാക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ റഹ്മാനെ. ഈ സദസ്സിൽ വെച്ച് ദുആ ചെയ്യാൻ സംഭാവന ചെയ്തവർ ആരൊക്കെയാണെന്ന് നീ അറിയുന്നവനാണ് റഹ്മാനെ. അവരുടെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നീ അറിയുന്നവനാണ് റഹ്മാനെ. മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ടും ഈ മഹത്തായ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ടും മറ്റെല്ലാ അംബിയ മുർസലീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേകിച്ചും ദുആ ചെയ്യാൻ സംഭാവന ചെയ്ത സഹോദരന്മാർ സഹോദരിമാർ, പ്രത്യേകിച്ചും ഈ സദസ്സിൽ മൗലിദിന്റെ ഈ സദസ്സിൽ വന്നിരുന്ന പല സഹോദരന്മാരും റഹ്മാനെ, എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർണ്ണമായി നിറവേറ്റി തരണേ റഹ്മാനെ, നീ നിറവേറ്റി തരണേ റഹ്മാനെ, നിറവേറ്റി തരണേ റഹ്മാനെ. അർഹമുർ-റഹീമീനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, സ്ഥാപനം ഉഷാറാകാൻ വേണ്ടിയിട്ടും വളരെ വിപുലമാകാൻ വേണ്ടി ദുആ ചെയ്യാൻ 1000 രൂപ സംഭാവന ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അദ്ദേഹത്തിന്റെ മകളുടെ ആ സ്ഥാപനം നീ വളരെ ഖൈറായതാക്കണേ റഹ്മാനെ, ബർക്കത്തുള്ളതാക്കണേ റഹ്മാനെ. അർഹമുർ-റഹീമീനായ അല്ലാഹുവേ, ഒരു സഹോദരൻ തന്റെ മകനിക്കും മകൾക്കും ജോലി ശരിയായി കിട്ടാൻ വേണ്ടി 2000 രൂപ പോലെ സംഭാവന ചെയ്തിട്ടുണ്ട് അർഹമുർ-റഹീമീനായ അല്ലാഹുവേ. ആ സഹോദരന്റെ 2 മക്കൾക്കും വിദേശത്ത് ഖൈറായ ജോലി നീ എളുപ്പത്തിൽ ശരിപ്പെടുത്തി കൊടുക്കണേ റഹ്മാനെ. അർഹമുർ-റഹീമീനായ അല്ലാഹുവേ, അതുപോലെ ഒരു സഹോദരൻ തന്റെ ഡിസ്കിന്റെ പ്രശ്നം അല്ലാഹുവേ, നീ പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിച്ചു കൊടുക്കണേ റഹ്മാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ടും മറ്റെല്ലാ അംബിയ മുർസലീങ്ങളുടെ ബർക്കത്ത് കൊണ്ടും ഈ മഹത്തായ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ആ സഹോദരന്റെ അതുപോലെയുള്ള പല സഹോദരന്മാർ അത്തരം പ്രശ്നങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാവരുടെയും വിഷമങ്ങൾ നീ പൂർണ്ണ ശിഫ നൽകി കൊടുക്കണേ റഹ്മാനെ. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അർഹമുർ-റഹീമീനായ അല്ലാഹുവേ, മരിച്ചുപോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ, മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ, മരിച്ചുപോയ ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാൻ സംഭാവന ചെയ്തവരുണ്ട് റഹ്മാനെ. മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഖബറുകൾ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ, സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെയും അവരെയും അല്ലാഹുവേ, നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അർഹമുർ-റഹീമീനായ അല്ലാഹുവേ, ഒരു സഹോദരൻ തന്റെ മകന്റെ ബുദ്ധി ശരിയായി കിട്ടാൻ വേണ്ടിയും നന്നായി കിട്ടാൻ വേണ്ടിയും നല്ല സ്വഭാവമായി കിട്ടാൻ വേണ്ടിയും അല്ലാഹു തആല പൊരുത്തപ്പെട്ട സ്വാലിഹായ മകനായി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ സംഭാവന ചെയ്തിട്ടുണ്ട് റഹ്മാനെ. മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ആ സഹോദരന്റെ മകന്റെ നല്ല ബുദ്ധി നീ കൊടുക്കണേ റഹ്മാനെ, നല്ല സ്വഭാവം കൊടുക്കണേ റഹ്മാനെ. ദീനനുസരിച്ച് ജീവിക്കുന്ന മകനാക്കണേ റഹ്മാനെ. ഇരു ലോകത്തും മാതാപിതാക്കൾക്കും ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. ആ മകന്റെ ജോലിയിൽ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ, കുടുംബത്തിലും ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അർഹമുർ-റഹീമീനായ അല്ലാഹുവേ, ഒരു സഹോദരൻ തന്റെ മകളുടെ സുഖപ്രസവത്തിന് വേണ്ടി ദുആ ചെയ്യാൻ സംഭാവന ചെയ്തിട്ടുണ്ട് അല്ലാഹുവേ. ആ സഹോദരിയുടെ പ്രസവം നീ സുഗമമാക്കി കൊടുക്കണേ റഹ്മാനെ. അതുപോലെയുള്ള ഗർഭിണികളുടെ എല്ലാം പ്രസവം സുഗമമാക്കി കൊടുക്കണേ റഹ്മാനെ. യാതൊരു വിഷമവും ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ല സുഖപ്രസവം നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അർഹമുർ-റഹീമീനായ അല്ലാഹുവേ, കച്ചവടത്തിലും ജോലികളിലും മറ്റും ബിസിനസ്സുകളിലൊക്കെ ബർക്കത്തുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യാൻ സംഭാവന ചെയ്തവരുണ്ട് റഹ്മാനെ. മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, അവരുടെ കച്ചവടങ്ങളിൽ, അവരുടെ ബിസിനസ്സുകളിൽ, അവരുടെ ജോലികളിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഈ മൗലിദിന്റെ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അവരുടെ ജോലികളിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. കച്ചവടങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ബിസിനസ്സുകളിൽ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, പ്രത്യേകിച്ചും ഈ മൗലിദിന്റെ സദസ്സിൽ വന്നിരുന്ന പലരും കൊണ്ട് റഹ്മാനെ,
അവരുടെയും അവരുടെ കുടുംബത്തിന്റെയും ജോലികളിലും ബിസിനസ്സുകളിലും ഏർപ്പാടുകളിലുമെല്ലാം കച്ചവടങ്ങളിലുമെല്ലാം നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. പുരോഗതി നൽകണേ റഹ്മാനെ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ മഹാനായ റസൂലുള്ളാഹി നടത്തപ്പെടുന്ന ഈ മഹത്തായ പരിപാടിയുടെ ചീരണിക്ക് വേണ്ടി, അതിനു വേണ്ടി അറുക്കാനും മുറിക്കാനും ഈ നാട്ടിലെ എല്ലാ സഹോദരന്മാരും, എല്ലാ പ്രായമുള്ളവരും കുട്ടികളും എല്ലാവരും ഏകോദരമായി സഹോദരന്മാരായിട്ട് ഒറ്റക്കെട്ടായി ആത്മാർത്ഥമായി പ്രവർത്തിച്ചവരാണ് റഹ്മാനെ. ഞങ്ങൾ പറയാതെ നീ കാണുന്നവനാണല്ലോ റഹ്മാനെ, നീ അറിയുന്നവനാണല്ലോ റഹ്മാനെ. അതേപോലെ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോയി ജീവിക്കുന്ന സഹോദരന്മാർ, അതേപോലെ നാട്ടിൽ പെടാത്ത പുറത്തുള്ള പല സഹോദരന്മാരും ഇന്നലെ രാത്രി കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ജോലി ചെയ്തവരാണ് റഹ്മാനെ. എല്ലാവരുടെ ജോലികളിൽ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, അവരുടെ എല്ലാ കാര്യങ്ങളും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. പുരോഗതി നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഖൈറായ ജോലി എളുപ്പത്തിൽ നീ ശരിപ്പെടുത്തി കൊടുക്കണേ റഹ്മാനെ. ഉള്ളവരുടെ ജോലികളിൽ നീ ധാരാളം ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. പുരോഗതി നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ നാട്ടിലുള്ള സകല ആളുകളെയും, പ്രത്യേകിച്ച് പ്രായമുള്ളവർ, നല്ല ചെറിയതായിരിക്കുന്ന കുട്ടികളൊക്കെ ആത്മാർത്ഥമായി സഹകരിച്ച് ജോലി ചെയ്തവരാണ് റഹ്മാനെ, പ്രവർത്തിച്ചവരാണ് റഹ്മാനെ. അവരെല്ലാം നീ സ്വാലിഹീങ്ങളായ നല്ല മക്കളാക്കണേ റഹ്മാനെ. പഠിക്കാനുള്ള ബുദ്ധിയും ഓർമ്മശക്തിയും അതിനുള്ള പ്രേരണവും സന്മനസ്സും അവർക്ക് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ആ മക്കളെ അവരുടെ മാതാപിതാക്കൾക്ക് ഇരുലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, രാത്രി ഉറക്കി വഹിച്ചുകൊണ്ട് ഈ സമയം വരെ ജോലി ചെയ്ത പലരുമുണ്ട് റഹ്മാനെ. അല്ലാതെ ജോലി ചെയ്ത പലരുമുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, അവരാരൊക്കെയാണെന്ന് നീ അറിയുന്നവനാണ് റഹ്മാനെ. അവരുടെ എല്ലാ കാര്യങ്ങളും നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. അവരുടെ സകല കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. പ്രത്യേകിച്ചും ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ഇവിടുത്തെ മഹല്ല് ജമാഅത്ത് ഭാരവാഹികളും പ്രവർത്തകരും, അല്ലാഹുവേ, അവർക്കൊക്കെ നീ ഖൈറായ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഏർപ്പാടുകളിൽ, അവരുടെ കച്ചവടങ്ങളിൽ, അവരുടെ ബിസിനസ്സുകളിൽ നീ ധാരാളം ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, അവർക്കും അവരുടെ കുടുംബത്തിനും ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരുടെ രോഗികളുണ്ടെങ്കിൽ അവരുടെ രോഗങ്ങളെല്ലാം മുത്തുനബി തങ്ങളുടെ ബർക്കത്തോട് പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഹാർട്ട് ക്യാൻസർ പോലത്തെ മാരക രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും അവരെയും നീ കാക്കണേ റഹ്മാനെ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, മുത്തുനബി തങ്ങൾക്ക് വേണ്ടിയിട്ടാണ് റഹ്മാൻ ഈ കാര്യങ്ങൾ ഇതുവരെ എല്ലാവരും ചെയ്തത്. ഇനി മഗ്‌രിബ് വരെയും അതിന്റെ ശേഷവും പലരും ഈ നാട്ടിൽ നല്ല ചെറുപ്പക്കാരായ യുവാക്കൾ പല കാര്യങ്ങളും ഇവിടെ ചെയ്യാനുണ്ട് റഹ്മാനെ. അവർ ആത്മാർത്ഥമായി ചെയ്യുന്നവരാണ് റഹ്മാനെ. അല്ലാഹുവേ, അർഹമായ പ്രതിഫലം ഇരു ലോകത്തും നീ അവർക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ മഹത്തായ പരിപാടിയിൽ സംഗമിക്കാനും പ്രവർത്തിക്കാനും വേണ്ടി വിദേശത്ത് നിന്ന് പല സഹോദരന്മാർ വന്നിട്ടുണ്ടല്ലോ റഹ്മാനെ. അല്ലാഹുവേ, അവർക്ക് നീ ഖൈറായ ജീവിതം നൽകണേ റഹ്മാനെ. അവരുടെ ജോലികളിൽ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. പുരോഗതി നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നീ എളുപ്പത്തിൽ ശരിപ്പെടുത്തി കൊടുക്കണേ റഹ്മാനെ. അവർക്കും അവരുടെ കുടുംബത്തിനും അല്ലാഹുവേ ധാരാളം ഖൈറും ബർക്കത്തും ചെയ്യണേ റഹ്മാനെ. ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളുടെ
ഞങ്ങളുടെ സകല കാര്യങ്ങളിലും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കണേ റഹ്മാനെ. മുത്തുനിബിതങ്ങളോ സ്നേഹിച്ചുകൊണ്ട് സലാത്ത് ചെല്ലുകയോ മദ്ഹ് പറയുകയോ പാടുകയോ ആ സദസ്സിൽ ഇരിക്കുകയോ ചെയ്തവർക്ക് നൽകുന്ന പ്രതിഫലം വളരെ മഹത്തായ പ്രതിഫലമാണല്ലോ റഹ്മാനെ. അതെല്ലാം സാധുക്കളായ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരു സഹോദരൻ തന്റെ മകളുടേതായിരിക്കുന്ന വളരെ വിഷമകരമായിരിക്കുന്ന രോഗം അറിയിച്ചിട്ടുണ്ട് റഹ്മാനെ. ശിഫയായി കിട്ടാൻ ദുആ ചെയ്യാൻ സംഭാവന ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, ആ സഹോദരിയുടെ രോഗം നീ പൂർണ്ണ ശിഫ നൽകണേ റഹ്മാനെ. ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനുള്ള ആഫിയത്തും ആരോഗ്യവും അവർക്ക് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാൻ പോലും കഴിയാതെ വളരെ വിഷമത്തിലാണ് ആ സഹോദരി. അല്ലാഹുവേ, നീ ശിഫ നൽകണേ റഹ്മാനെ. മുത്തുനിബിതങ്ങളുടെ ബർക്കത്തോടെ നീ ശിഫ നൽകണേ റഹ്മാനെ. ശിഫ നൽകണേ റഹ്മാനെ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പലരും പലതരത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരാണ് റഹ്മാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് എത്ര ആളുകളുടെ രോഗങ്ങൾ നീ ശിഫയാക്കിയിട്ടുണ്ട് റഹ്മാനെ. മാരക രോഗങ്ങൾ ശിഫയാക്കിയിട്ടുണ്ട് റഹ്മാനെ. സാധുക്കളായ ഞങ്ങളുടെയും ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളുടെയും ഞങ്ങളുടെ കുടുംബക്കാരുടെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുടെയും എല്ലാ രോഗങ്ങൾ നീ പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഹാർട്ട് ക്യാൻസർ പോലത്തെ മാരക രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും പറയപ്പെട്ട എല്ലാവരെയും ഈ മഹത്തായ കാര്യത്തിന് വേണ്ടി സംഗമിക്കുകയും പ്രവർത്തിക്കുകയും ആത്മാർത്ഥമായി അധ്വാനിക്കുകയും ചെയ്ത എല്ലാവർക്കും, വലിയവരെന്നല്ല യുവാക്കളെന്നല്ല ചെറിയ കുട്ടികളെന്നല്ല, ഈ നാട്ടിലെയും പുറം രാജ്യത്തിലെയും ഉള്ള പലരുമുണ്ട് റഹ്മാനെ. എല്ലാവരെയും അത്തരം മാരക രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. ഹാർട്ട് ക്യാൻസർ പോലത്തെ എല്ലാ മാരക രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ നാട്ടിലുള്ള അതുപോലെയുള്ള മറ്റു പുറം രാജ്യത്തുള്ളവരുടെ മക്കളും സഹോദരന്മാരും കുടുംബക്കാരും വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ് റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ ജോലികളിൽ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. പുരോഗതി നൽകണേ റഹ്മാനെ. അർഹമർ റഹീമീനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് എല്ലാവർക്കും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണത്തിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അപകട മരണത്തിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അപകടത്തിനെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മഹത്തായ ഈ നാട്ടിൽ നടത്തിയ മഹത്തായ മൗലിദിന്റെ ബർക്കത്ത് കൊണ്ട്, സ്വതന്ത്രയുടെ ബർക്കത്ത് കൊണ്ട് ഈ രാജ്യത്തെയും അയൽ രാജ്യങ്ങളെയും എല്ലാ ആഫത്ത് മുസീബത്ത് ബലായിനെ തൊട്ടും എല്ലാ ദുരന്തങ്ങളെ തൊട്ടും നീ കാക്കണം റഹ്മാനെ. നീ കാക്കണേ റഹ്മാനെ. നീ കാക്കണേ റഹ്മാനെ. എല്ലാ കാര്യവും നിന്റെ നിയന്ത്രണത്തിലാണ് റഹ്മാനെ. നിന്റെ അധികാരത്തിലാണ് റഹ്മാനെ. നീ ഉദ്ദേശിച്ചത് എന്തോ, നിന്റെ ഖദാഇ എന്തോ, നിന്റെ ഇറാദത്ത് എന്തോ, അത് മാത്രമേ ലോകത്ത് നടക്കുകയുള്ളൂ റഹ്മാനെ. സാധുക്കളായ ഞങ്ങളിലുള്ള നിന്റെ ഇറാദത്തും നിന്റെ ഖദാഉം ഖൈറായതാക്കണേ റഹ്മാനെ. ശർറായത് വല്ലതും നിന്റെ തീരുമാനത്തിലുണ്ടെങ്കിൽ നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബർക്കത്ത് കൊണ്ട് അതിനെല്ലാം നീ തട്ടി മാറ്റി കളയണേ റഹ്മാനെ. നീ തട്ടി മാറ്റി കളയണേ റഹ്മാനെ. നീ തട്ടി മാറ്റി കളയണേ റഹ്മാനെ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിനെയും അതേപോലെയുള്ള വിദേശത്തുള്ള ഞങ്ങളുടെ മക്കൾ സഹോദരന്മാർ എല്ലാ അപകടത്തിൽ നിന്നും നീ കാക്കണം റഹ്മാനെ. ആരോഗ്യമുള്ള ആയുസ് ഞങ്ങൾക്കും അവർക്കും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഹബീബായ നബി തങ്ങളുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. നാളെ സ്വർഗീയ ലോകത്ത് ഹബീബായ നബി തങ്ങളുടെ
കല്യാണത്തിൽ പങ്കെടുക്കുന്ന സൗഭാഗ്യവാന്മാരിൽ ഞങ്ങളെ എല്ലാവരെയും നീ പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ ലിഖാഇനെ കാണുന്ന സൗഭാഗ്യവാന്മാരിൽ സാധുക്കളായ ഞങ്ങളെയും എല്ലാവരെയും നീ പെടുത്തണേ റഹ്മാനെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم اجعلنا من خيار أمته واسترنا بذيل حرمته واستعمل ألسنتنا في مدحه ونصرته وأحينا مستمسكين بطاعته ومحبته وأمتنا على سنته وجماعته. اللهم ادخلنا معه الجنة فإنه أول من يدخلها وأنزلنا معه في قصورها فإنه أول من ينزلها وارحمنا به يوم يستشفع به الخلائق فترحمها. اللهم إنا قد حضرنا قراءة مولد نبيك الكريم فأفض علينا ببركته لباس العز والتكريم وأسكننا بجواره في دار النعيم ونعمنا في الجنة بالنعيم المقيم. اللهم اجعلنا بحق نبيك سيدنا محمد صلى الله عليه وسلم في عبادك الصالحين وارحمنا برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.